കോട്ടയം നഗരത്തിൽ വീണ്ടും പഴകിയ മത്സ്യം പിടികൂടി 2000 ലധികം കിലോ മീനാണ് വാഹന പരിശോധനക്കിടെ കണ്ടെത്തിയത് വിശദാംശങ്ങളുമായി 24 ന്റെ പ്രതിനിധി സിജി ദിൽജിത്ത് ചേരുകയാണ് കോട്ടയത്തുന്ന് ദിൽജിത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ കോട്ടയം നഗരത്തിൽ നിന്നും വീണ്ടും 2000 ലധികം കിലോ മീൻ പിടികൂടിയതായി അറിയുന്നു എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ക്രിസ്റ്റീന കോട്ടയം ബേക്കർ ജംഗ്ഷനിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ഇത്തരത്തിൽ ഈ വാഹനത്തിൽ കടത്തുകയായിരുന്ന 2000 ലധികം കിലോ മീൻ മത്സ്യം കണ്ടെത്തിയത്. പുറത്തിറക്കിയുള്ള പരിശോധനയിലാണ് മത്സ്യത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട് എന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ഭക്ഷ്യ സുരക്ഷാ വകുപ്പും നഗരസഭ ഉൾപ്പെടെയുള്ള മറ്റു ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. ഇവരിപ്പോഴെത്തി മത്സ്യം പുറത്ത് ഇറക്കി വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 30 കിലോ വീതം വരുന്ന പെട്ടികൾ 70ൽ അധികം പെട്ടികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇവ പുറത്തുനിന്ന് കേരളത്തിന് പുറത്തുനിന്ന് എത്തിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ തൂത്തുക്കുടിയിൽ നിന്ന് എത്തിച്ച വാഹനങ്ങളിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടിയിരുന്നു. പാലായിലും കോട്ടയത്തുമായി കോട്ടയത്ത് 600 കിലോയിലധികം മത്സ്യമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഇതോടൊപ്പം പാലായിൽ നിന്നും പഴകിയ മത്സ്യം പിടികൂടിയിരുന്നു. ഇന്നും പാലാ നഗരത്തിൽ വിവിധയിടങ്ങളിൽ കടകളിൽ സ്ഥാപനങ്ങളിലടക്കം വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന മത്സ്യങ്ങൾ നഗരസഭയുടെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും പോലീസിന്റെയും റവന്യൂ വകുപ്പിന്റെയും അടക്കം സംയുക്ത പരിശോധനയിൽ ഇത്തരത്തിൽ 100ലധികം കിലോ മത്സ്യങ്ങൾ പാലാ നഗരത്തിലെ വിവിധ കടകളിൽ നിന്നായി പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിൽ കേരളത്തിന് പുറത്തുനിന്ന് ഇപ്പോൾ കോട്ടയത്ത് എത്തിയിരിക്കുന്ന വാഹനം കോഴിക്കോട് രജിസ്ട്രേഷൻ നമ്പറിലുള്ള വാഹനമാണ്. ഇത്തരത്തിൽ വിവിധ ജില്ലകളിൽ നിന്ന് ഈ പുറത്തുനിന്ന് എത്തിക്കുന്ന മത്സ്യം വിവിധയിടങ്ങളിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കേരളത്തിലുടനീളം ഈ സംസ്ഥാന വ്യാപകമായ ഇത്തരത്തിൽ റെയ്ഡുകൾ സജീവമായ സമയത്തും ആളുകളുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് അധികാരികളുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് വ്യാപകമായി തന്നെ മത്സ്യം കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഇപ്പോൾ പിടികൂടിയ മത്സ്യം പരിശോധിച്ച് മറ്റ് നടപടികളിലേക്ക് കടക്കുകയാണ് ഉദ്യോഗസ്ഥർ. കോഴിക്കോട് നിന്ന് കോട്ടയം ബേക്കർ ജംഗ്ഷനിൽ വിൽപ്പനയ്ക്ക് എത്തിച്ച പഴകിയ മത്സ്യം പിടികൂടി. ഇതുകൂടാതെ പാലായിലും 100 കിലോയിലധികം പഴകിയ മത്സ്യം വാഹന പരിശോധനയ്ക്കിടെ കണ്ടെത്തിയതായി സിജി ദിൽജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നു.